കുറച്ചൊരു ബർക്കത്തിന് നമ്മൾ പതിവല്ലേ. ഞാൻ പ്രസംഗത്തിൽ പോയെങ്കിലും എന്നാലും തങ്ങളെ പ്രസംഗമില്ലാന്ന് പറ്റില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്വല്ലാഹ് അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ സയ്യിദനാ യാ ഹബീബല്ലാഹ് صلى الله عليه وسلم. يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا أعثنا يا رسول الله صلى الله عليه وسلم. انظرنا يا رسول الله صلى الله عليه وسلم. أدركنا يا رسول الله صلى الله عليه وسلم. يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحد. يا ربي بالمصطفى بلغ مقاصدنا وَأَفِلْ لَنَا مَا مَضَى يَا وَاسِعَ الْكَرَمِ مَوْلَايَ صَلِّ وَسَلِّمْ دَائِمًا أَبَدًا عَلَى حَبِيبِكَ خَيْرِ الْخَلْقِ كُلِّهِمْ رَحِمَ الرَّحِيمُ آيَة. അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് നിന്റെ ഫളൽ കൊണ്ട് അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരെ ജാഹ് കൊണ്ട് പ്രത്യേകമായി ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷറഫ് കൊണ്ട് ഇന്നവരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ ബദർ മജ്ലിസ്, ഈ മഹത്തായ ഞങ്ങളുടെ സ്ഥാപനം മജ്മ ഉൾപ്പെടെ ആര് സഹായിച്ച് സഹകരിച്ച് ദുആ കൊണ്ട് കടപ്പെട്ടവർ എത്തിപ്പെട്ടവർ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാനെ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലാഹ്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണം റഹ്മാനെ. ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്, രോഗികളാക്കല്ല അല്ലാഹ്, ഇസ്സത്ത് തകർക്കല്ല അല്ലാഹ്, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല റബ്ബെ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല അല്ലാഹ്. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാഹ്. ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർ നമ്മുടെ തൗഫീഖ് ഉമർ ഹാജിയുടെ മാതാവ് ഈ കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്ന് മൗത്തായി. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ട്. ദർജ ഉയർത്തണം അല്ലാഹ്, ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാഹ്. ഞങ്ങളെയും അവരെയും നേരത്തെ കഴിഞ്ഞ വാഹനാപകടത്തിൽ സുബൈർ ഫാദിലി ഉൾപ്പെടെ ഞങ്ങളെ പ്രിയപ്പെട്ടവർ ദർജ ഉയർത്തണം അല്ലാഹ്, ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാഹ്. പരിക്ക് പറ്റി അബോധാവസ്ഥയിൽ ഇപ്പോഴും മിംസ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലെ വെന്റിലേറ്ററിലുള്ള ഒരു സയ്യിദുണ്ട്, നീ ബോധം നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ. പരിക്ക് പറ്റിയവർക്ക് ആഫിയത്ത് നൽകണം റഹ്മാനെ. ആ മൗത്തായ ഫാദിലിന്റെ കുടുംബത്തിനൊക്കെ നീ സബ്ര നൽകണം റഹ്മാനെ. ഞങ്ങളെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. ആദരണീയരായ സാദാത്തുക്കൾ, ഈ സ്ഥാപനത്തിന്റെ ശില്പിയും നമ്മുടെ എല്ലാമായ ബഹുമാനപ്പെട്ട മാളിയേക്കൽ സുലൈമാൻ സഖാഫി ഉൾപ്പെടെയുള്ള പണ്ഡിത മഹത്തുക്കൾ ഒരുമിച്ച് കൂടി അഹ്ലു സുന്നയുടെ ചുള്ളിക്കാട് കുഞ്ഞാവ ഹാജി ഉൾപ്പെടെയുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, ഞാൻ കൂടുതലൊന്നും പറയില്ല. ഇവിടെ വേണ്ടതെല്ലാം ഈ സദസ്സിന് കിട്ടിയിട്ടുണ്ട്. മഹാനരായ ഷെയ്ഖുന റയീസുല്ലമ സുലൈമാ ഉസ്താദ് വന്ന് നമ്മുടെ ഇന്നത്തെ ഈ മഹത്തായ സദസ്സ്
ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അഹ്ലു സുന്നയുടെ സകല ഉലമാ സദാത്തുക്കൾക്ക് അല്ലാഹു ആഫിയത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇന്നത്തെ പരിപാടി തന്നെ വളരെ പെട്ടെന്ന് ആണ് സംഘടിപ്പിച്ചത്. ഇനി മജ്മായിലെ പരിപാടിൻ്റെ അന്ന് മറ്റൊരു പരിപാടി കേൾക്കൂല, കാരണം അത് പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് മറ്റു പരിപാടികൾ ഏറ്റിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ അങ്ങനെയാണ് ഉസ്താദിൻ്റെ ഹജ്ജിൻ്റെ യാത്ര ഉദ്ദേശിച്ച് ആണ് പെട്ടെന്ന് നമ്മുടെതിന് മുമ്പ് തന്നെ പരിപാടി പെട്ടെന്നാക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അൽഹംദുലില്ലാഹ്. ഇനി നമ്മുടെ പരിപാടി ഇൻഷാല്ലാ വ്യാഴാഴ്ചയും കൂടി ആക്കാൻ വേണ്ടി ശ്രമിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാല്ലാ. മുത്തഅല്ലിമീങ്ങളെല്ലാം നിറഞ്ഞ നമ്മുടെ സദസ്സ് അൽഹംദുലില്ലാഹ് എന്തുകൊണ്ടും ദുആക്ക് ഇജാബത്തുള്ള സദസ്സായിരിക്കും. അതുകൊണ്ട് ഇൻഷാല്ലാ അങ്ങനെയും കൂടി നമ്മൾക്ക് ശ്രമിക്കണം. എല്ലാം അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ ഈ പരിശുദ്ധ മജ്ലിസ്. നാം ഇവിടെ എന്തുകൊണ്ടും മജ്ലിസ് സംഘടിപ്പിച്ചു, എന്തിനാണ് ഇങ്ങനെയുള്ള മജ്ലിസുകൾ നാം സംഘടിപ്പിക്കുന്നത്? ഇതിൻ്റെ ബാക്കിൽ, ഇതിൻ്റെ പിന്നിൽ മറ്റൊരു ദുരുദ്ദേശവും ഇല്ല. ഞങ്ങൾ വ്യക്തമായി പറയുന്നു, ഈ പരിശുദ്ധമായ മജ്ലിസുകളെ കൊണ്ട്, നമ്മുടെ മജ്ലിസുകളെ കൊണ്ടുള്ള ഉദ്ദേശം ഈ സദസ്സ് എന്തെങ്കിലും ഭൗതിക താൽപ്പര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ പൊരുത്തം കാംക്ഷിച്ച് ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പിടുത്തം ദുനിയാവിലും ആഖിറത്തിലും നിലനിന്ന് കിട്ടണം. അതോടുകൂടി അഹ്ലു സുന്നയുടെ പവിത്രമായ ആശയത്തിലേക്ക് ജനങ്ങളെ വിളിക്കണം. ഇവിടെ മഹാന്മാരായ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരുടെ പേരിൽ മജ്ലിസ് സംഘടിപ്പിച്ച് ഈ മഹത്തായ സദസ്സിൽ വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, ദുരിതമനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, ശാരീരിക മാനസിക രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ, രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട് ഇന്ന് വ്യാപകമായി മാരകമായ ക്യാൻസർ ഉൾപ്പെടെ രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടിട്ട് വർണ്ണപ്പെട്ട മുറിവുകളിൽ നിന്ന് പുഴുക്കൾ പോലും പുറത്തു വരുന്ന അവസ്ഥയിൽ ഞെരുങ്ങുന്ന രോഗികൾ, നമ്മുടെ സ്നേഹികൾ, നാമുമായി അറിയുന്നവർ, നമ്മുടെ ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ ഉണ്ട്. അവർക്ക് ദ്വാരക്കാൻ അള്ളാഹു അവർക്ക് റബ്ബേനി ശിഫ നൽകണം എന്ന് പറയാൻ. അതുപോലെ എത്രയോ തെറ്റായ നിലക്ക് ജീവിക്കുന്ന, അഞ്ചു വക്ത നിസ്കാരം പോലും നിർവഹിക്കാതെ, എത്രത്തോളം വെള്ളിയാഴ്ച ജുമാ നിസ്കാരം പോലും നിർവഹിക്കാതെ, പരിശുദ്ധ റമദാനിലെ പകലുകളിൽ നോമ്പനുഷ്ഠാനം പോലുമില്ലാതെ താന്തോന്നികളായി നാട്ടുകാർക്കും കുടുംബത്തിനും പരിസര നാട്ടുകാർക്കും പ്രയാസപ്പെടുന്ന പ്രയാസകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾ, ലഹരിക്ക് അടിമപ്പെട്ട് ഹാൻസിൻ്റെ, കഞ്ചാവിൻ്റെ, പാൻപരാഗിൻ്റെ, മധുവിൻ്റെ, കള്ളൻ്റെ അടിമകളായ ആളുകൾ, അതുപോലെ വേണ്ടാത്ത നിലക്ക് ജീവിക്കുന്ന ആളുകളെ നേർവഴിയിലേക്ക് ക്ഷണിക്കാൻ, ഹിദായത്തിൻ്റെ വഴിയിലേക്ക് ക്ഷണിക്കാൻ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇന്ന് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന സിനയുടെ പ്രവർത്തനം, ഒളിച്ചോട്ടങ്ങൾ, സ്വന്തം മതത്തിൽപ്പെട്ടവൻ്റെയും അന്യമതത്തിൽപ്പെട്ടവൻ്റെയും കൂടെ ഒളിച്ചോട് പോകുന്ന സഹോദരിമാരുടെ ദുരന്ത വാർത്തകൾ ദൈനംദിന നമുക്ക് കേൾക്കാനും അറിയാനും പറ്റുന്നെങ്കിൽ, അത്തരം വിപത്തിലേക്ക് ക്ഷണിക്കുന്ന പൈശാചിക അന്യ സ്ത്രീ പുരുഷ ദർശനം, അത് സിനയാണെന്ന് പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാമിൻ്റെ വിധി അത് പറഞ്ഞ് ആ നിലയിലുള്ള കല്യാണം കഴിഞ്ഞവരും കഴിക്കാത്തവരും, സ്കൂളിൽ പഠിക്കുന്നവരും, കോളേജിൽ പഠിക്കുന്നവരും, വീട്ടിലിരിക്കുന്നവരും, ജോലിക്ക് പോകുന്നവരും ഉൾപ്പെടെ അവിഹിത ബന്ധങ്ങളും ഹറാമിന്റെ സ്നേഹങ്ങളും, അത് മുഴുവനും നിഷിദ്ധമാണ്, അത് മുഴുവനും സിനയാണ്. അത്തരത്തിലുള്ള സിനയുടെ ജീവിതം ആരിലെങ്കിലും ഉണ്ടെങ്കിൽ ഈമാൻ അള്ളാഹു അവരിൽ നിന്ന് മാറ്റിവെക്കും. ഈമാനില്ലാത്ത ആളുകളിൽ നിന്ന് അഅമാൽ മഖ്ബൂലല്ല, ആവുകയില്ല എന്ന് പറയാൻ. ഇങ്ങനെ തുടങ്ങി നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്,
ഇന്ന് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പല ഭീകര തീവ്രവാദ സംഘടനകളുടെ പേര് പറഞ്ഞ് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാം അത് സൗഹാർദ്ദത്തിൻ്റെ മതമാണ്. ഈ പരിശുദ്ധ ഇസ്ലാം ഒരു നിലക്കും ഭീകരതയെയും തീവ്രവാദത്തെയും വർഗീയതയും ഒരു നിലക്കും ഇസ്ലാം അംഗീകരിക്കില്ല. ഒരു മുസ്ലിമിന് തീവ്രവാദിയാകാൻ പറ്റില്ല, ഭീകരവാദിയാകാൻ പറ്റില്ല, വർഗീയവാദിയാകാൻ പറ്റില്ല. അത് ഇസ്ലാമിനെതിരാണ്, പരിശുദ്ധ ഖുർആനിന് എതിരാണ്, ഹബീബ് ആയത്തുകൾ പഠിപ്പിച്ച വിഷയത്തിന് എതിരാണ് എന്ന് പറഞ്ഞ് ഈ പവിത്ര മജ്ലിസ് ജനങ്ങളുടെ ഹിദായത്ത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘടിപ്പിച്ച് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹ് പൊരുത്തപ്പെട്ട നിലക്ക് ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ച് ആഖിറത്തിൽ ഹബീബായ തങ്ങളെ ജിവാറിൽ സ്വർഗം കിട്ടണം എന്ന നിയ്യത്തിൽ മാത്രമാണ് ഈ പരിശുദ്ധ മജ്ലിസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ മജ്ലിസുകൾ നടക്കുന്നത്. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ലഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൽ ലക മിന ദുനിയ വമാ ഫീഹാ. യമനിലേക്ക് ഇസ്ലാമിന്റെ ദഅവത്തിന് വേണ്ടി ശിഷ്യരായ മുആദ് തങ്ങളോട് പോകാൻ പറഞ്ഞപ്പോൾ തങ്ങളെ വിട്ടുപിരിയുന്ന വേർപാടിന്റെ മനോവേദന ഖൽബിൽ നിന്ന് വായിച്ചെടുത്തു, ശിഷ്യന്റെ ഖൽബിൽ നിന്ന് വായിച്ചെടുത്തു ഗുരുവര്യരും കൂടിയായ ഹബീബായ തങ്ങൾ. എന്നിട്ട് പറഞ്ഞു മുആദ്, ഇത് നീണ്ട സംഭവമാണ്, ഞാൻ ചുരുക്കാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട. ലഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൽ ലക മിന ദുനിയ വമാ ഫീഹാ. ഓ മുആദ്, നിങ്ങളുടെ ദഅവത്ത് കാരണം, നിങ്ങളുടെ ഭാവം കാരണം, നിങ്ങളുടെ പ്രവർത്തനം കാരണം, നിങ്ങളുടെ ജീവിതം കാരണം, നിങ്ങളുടെ പ്രബോധനം കാരണം ഒരാളെങ്കിലും സത്യമതമാകുന്ന ഇസ്ലാം പുൽകിയാൽ, ഹിദായത്തിലെത്തിയാൽ, ഖൈറുൽ ലക മിന ദുനിയ വമാ ഫീഹാ, ഓ മുആദ്, ദുനിയാവും ദുനിയാവിലുള്ള സർവസ്വത്തേക്കാളും നിങ്ങൾക്ക് ഏറ്റവും മഹത്തരം നിങ്ങളുടെ ആ ദഅവത്താണെന്ന് ഖാല റസൂലുള്ളാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ മജ്ലിസുകളിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ പരിശുദ്ധ റമദാനിൽ നോമ്പ് പോലും അനുഷ്ഠിക്കാതെ, ജുമാ നിസ്കാരം പോലും നിർവഹിക്കാതെ, താന്തോന്നികളായി ലഹരിക്ക് അടിമപ്പെട്ട് കോട്ടേഷൻ സംഘങ്ങളിലും ഗുണ്ടാസറ്റിലും പ്രവർത്തിച്ച് ആരെയും ഭയക്കാതെ ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാർ നമ്മുടെ മജ്ലിസ് കാരണം ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫ് കൊണ്ട് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി നിസ്കാരം മുറ പോലെ നിർവഹിക്കാനും അതുപോലെ വേണ്ടാതരങ്ങളിൽ നിന്ന് വഴിമാറി തഖ്വയോടെ ജീവിക്കാൻ അവർ സന്നദ്ധരായിട്ടുണ്ടെങ്കിൽ, എത്രയോ പുതിയ കക്ഷികളിൽ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി, സലഫി തബ്ലീ ജമാഅത്ത് തുടങ്ങിയ പുതിയ പ്രസ്ഥാനക്കാർ, അവർ ഖുർആന്റെ ഹദീസിന്റെ പേര് പറഞ്ഞ് ജനങ്ങളെ ക്ഷണിച്ച് അത് ശരിയാകുമെന്ന നിലക്ക് ആ അബദ്ധത്തിൽ കുടുങ്ങിയ, അപകടത്തിൽ കുടുങ്ങിയ, തെറ്റായ വിശ്വാസങ്ങളിൽ അകപ്പെട്ട എത്രയോ ചെറുപ്പക്കാർ അൽഹംദുലില്ലാ ഹിദായത്താകുന്ന പവിത്ര അഹ്ലു സുന്നയുടെ വിശുദ്ധ ഇസ്ലാമാകുന്ന പരിശുദ്ധ അഹ്ലു സുന്നയുടെ അഖീദയിലേക്ക് മടങ്ങി അഹ്ലു സുന്നയുടെ ഉലമാഇന്റെ സദാത്തുക്കളെ പിന്നിൽ അണിനിരക്കാൻ നമ്മുടെ മജ്ലിസ് കാരണമായിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് സന്തോഷമാണ്. ക്യാൻസർ അടക്കം രോഗങ്ങൾ, രണ്ട് കിഡ്നിയും ഫെയിൽഡായിട്ട് ഡയാലിസിസ് പോലും നടക്കില്ല എന്ന് പറഞ്ഞ് താങ്ങിക്കൊണ്ടുവന്ന രോഗികൾക്ക് ആഫിയത്ത് കിട്ടിയതിനേക്കാൾ മാരകമായ ബ്ലഡ് ക്യാൻസറും ബ്രെയിൻ ട്യൂമറും പിടിപെട്ടിട്ട് ഇന്ത്യയിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ നിന്ന് ഇത് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ് മെഡിസിനില്ലെന്ന് പറഞ്ഞ് റിജക്ട് ചെയ്ത് താങ്ങിക്കൊണ്ടുവന്ന രോഗികൾ സുഖപ്പെട്ടതിനേക്കാൾ നമുക്ക് ഏറ്റവും സന്തോഷകരമാണ് ഈ മജ്ലിസ് കാരണം ഹിദായത്തിന്റെ വഴിയിലേക്ക് എത്തിപ്പെട്ട ആളുകളുടെ കാര്യം നമുക്ക് പറയാൻ. അള്ളാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിനെ കബൂലാക്കണം. റഹ്മാനെ, പരിശുദ്ധ ഈ സമയം ഹജ്ജിനും ഉംറക്കും സിയാറത്തിനുമൊക്കെയായി ധാരാളം വിശ്വാസി, ലക്ഷക്കണക്കായ വിശ്വാസി വിശ്വാസിനികൾ പവിത്ര കഅബയെ ലക്ഷ്യം വെച്ച് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്,
لبيك لا شريك لك لبيك ان الحمد والنعمه لك والملك لا شريك لك തുടങ്ങിയ തൽബിയത്തിന്റെ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് പവിത്രമായ ഹജ്ജും റസിയാറത്തിനു വേണ്ടി വിശ്വാസികൾ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പുറപ്പെടാനിരിക്കുന്നു. അങ്ങനെയുള്ള ഈ മഹത്തായ സമയം നമുക്ക് ഓർക്കണം, ഹജ്ജ് എന്നുള്ളത് മഹാന്മാരെ ആദരിക്കലാണ്, അവരുടെ പ്രവർത്തനമാണ്. മഹാന്മാരെ ആദരിക്കാൻ പറ്റൂല, അവരെ ബഹുമാനം പറയാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഖുർആന്റെ അഡ്രസ്സിൽ ഇറങ്ങുന്ന ആളുകൾ, ദീനീ പ്രവർത്തനം നടത്തുന്ന ആളുകൾ, പവിത്ര ഇസ്ലാമിലെ ജിബീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ തങ്ങളിലേക്ക് മനുഷ്യരൂപത്തിൽ മിഷ്കാത്തുൽ ഹദീസല്ലേ അമറുള്ളാഹ് എന്ന് പറയുന്ന ആ സംഭവം ഞാനത് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ്. തങ്ങളെ ഹദറത്തിൽ വന്ന് അവിടുത്തെ കാൽമുട്ടിനോട് കാൽമുട്ട് ചേർത്തിയിട്ട് ഓരോന്നോരോന്ന് ചോദിച്ചു, കൂട്ടത്തിൽ ചോദിച്ചു, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞു തരാൻ. തങ്ങൾ വിശദീകരിച്ച് വിശദീകരിച്ച് ഇസ്ലാം അഞ്ചാണെന്ന് പറഞ്ഞാൽ ഇസ്ലാം അന്ത ഷഹദ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്നിങ്ങനെ തുടങ്ങി ഇസ്ലാമിലെ അഞ്ചാമത്തെ കാര്യമാകുന്ന ഹജ്ജ്, ആ ഹജ്ജ് വിശദീകരിച്ചു. ആ പരിശുദ്ധമായ ഹജ്ജിലെ ഓരോ പ്രവർത്തനവും മഹാന്മാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, മഹാന്മാരുടെ പ്രവർത്തനങ്ങൾ, അവർ ചെയ്ത അവരുടെ ജീവിതം, അത് മുഴുവനും വിശുദ്ധ ഇസ്ലാം ശരീഅത്താക്കി, ശരീഅത്ത്, വിശുദ്ധ ശരീഅത്ത്, അത് ഇസ്ലാമിൻ്റെ ഒരു വലിയ ആരാധനയായിട്ട് സ്ഥിരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു നിലക്കും മഹാന്മാരെ തള്ളിപ്പറയാനും അവരെ ബഹുമാനം വേണ്ടതുപോലെ ഉൾക്കൊള്ളാതിരിക്കാനും ഒരു വിശ്വാസിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയിൽ അടിയുറച്ച് ഈമാനോടെ തഖ്വയോടെ ചെറിയ കാല ആയുസ് അല്ലാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് സമർപ്പിക്കാൻ മുഴുവൻ ആളുകളും ഈ പവിത്ര മജ്ലിസിൽ പ്രതിജ്ഞ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞ് ഇൻഷാല്ലാ അടുത്ത മജ്ലിസിൽ നമുക്ക് വിശാലമായിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഇൻഷാല്ലാ അസ്മാഉൽ ബദരീൻ പറഞ്ഞ് നമ്മൾ സാധാരണ നടത്തുന്ന സ്വലാത്തും ചൊല്ലി ദ്വാരുന്ന് ഇന്ന് ഈ മജ്ലിസ് ഇവിടെ പൂർത്തിയാക്കും. നേരത്തെ ഉസ്താദ് അവർ പറഞ്ഞ കസേരയുടെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, അതെല്ലാവരും ഏറ്റെടുക്കണം. അടുത്ത മജ്ലിസ് ആകുമ്പോഴേക്ക് നമുക്ക് ഇവിടെ ജനങ്ങൾ വരുമ്പോൾ അവർക്ക് റാഹത്തോടെ ഇരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താൻ നിങ്ങളൊക്കെ കസേര ഏറ്റെടുത്ത് അത് സംഭാവന ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നമ്മുടെ മജ്ലിസ് ആരംഭിക്കുന്നു. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. بسم الله الرحمن الرحيم. وذكر الشيخ الضباني رحمه الله تبارك وتعالى أنه سمع من مشايخ الحديث رضي الله تعالى عنهم أن الدعاء مستجاب عند ذكر أسماء أهل بدر رضي الله تعالى عنهم. وقال مجرب وقال عيره إن كثيرا من الأولياء رضي الله تعالى عنهم لم تحصل لهم الولاية إلا بقراءة أسمائهم والتوسل بهم. فنسأل الله سبحانه وتعالى بنبينا وسيدنا محمد صلى الله عليه وسلم بسيدنا أبي بكر رضي الله تعالى عنه وبسيدنا عمر رضي الله عنه وبسيدنا عثمان وبسيدنا علي وبسيدنا طلحة رضي الله عنه وبسيدنا الزبير وبسيدنا عبد الرحمن وبسيدنا سعد رضي الله عنه وبسيدنا سعيد رضي الله تعالى عنه وبسيدنا أبي عبيدة رضي الله تعالى عنه وبسيدنا الأخنس رضي الله تعالى عنه وبسيدنا الأرقم رضي الله تعالى عنه وبسيدنا أنس رضي الله تعالى عنه
وبسيدنا إياس وبسيدنا إياس وبسيدنا أنيس وبسيدنا أنس وبسيدنا أبي رضي الله عنهم بسيدنا أسعد وبسيدنا أوس وبسيدنا أوس وبسيدنا بلال وبسيدنا بجيل رضي الله عنهم وبسيدنا بحاث رضي الله تعالى عنه وبسيدنا بسبسة رضي الله تعالى عنه وبسيدنا البراء رضي الله تعالى عنه وبسيدنا بشير رضي الله تعالى عنه وبسيدنا بشر رضي الله تعالى عنه وبسيدنا تميم رضي الله تعالى عنه وبسيدنا تميم رضي الله تعالى عنه وبسيدنا تميم رضي الله تعالى عنه وبسيدنا ثقف رضي الله تعالى عنه وبسيدنا ثعلبة رضي الله تعالى عنه وبسيدنا ثابت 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 رضي الله تعالى عنه وبسيدنا ثعلبة رضي الله تعالى عنه وبسيدنا ثعلبة رضي الله تعالى عنه وبسيدنا جبير رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبير رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبار رضي الله عنه وبسيدنا حمزة رضي الله عنه وبسيدنا حاتب رضي الله عنه وبسيدنا حاتب رضي الله عنه وبسيدنا الحسين رضي الله عنه وبسيدنا الحارث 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 رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا حريث رضي الله تعالى عنه وبسيدنا الحباب رضي الله عنه وبسيدنا حبيب رضي الله عنه وبسيدنا حرام رضي الله عنه وبسيدنا حمزة رضي الله عنهم عليهم رضا والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا خالد رضي الله تعالى عنه وبسيدنا خباب رضي الله تعالى عنه وبسيدنا خبام رضي الله عنه وبسيدنا خنيس رضي الله تعالى عنه وبسيدنا خريم رضي الله تعالى عنه وبسيدنا هولي رضي الله تعالى عنه وبسيدنا خفاد رضي الله تعالى عنه وبسيدنا خداش رضي الله عنه وبسيدنا خراش رضي الله عنه وبسيدنا خارجة رضي الله عنه وبسيدنا خلاد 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 رضي الله عنه وبسيدنا خالد رضي الله عنه وبسيدنا خليد رضي الله عنه وبسيدنا خليفة رضي الله عنه وبسيدنا خبيب رضي الله عنه وبسيدنا ذي الشمالين رضي الله عنه وبسيدنا زكوان رضي الله عنه وبسيدنا ربيعة رضي الله عنه وبسيدنا ربيع رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رافع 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 رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا راشد رضي الله عنه وبسيدنا ربيع رضي الله عنه وبسيدنا رهيلة رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا صائب رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا صبرة رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سهيب رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا سهيل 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 رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سماك رضي الله عنه وبسيدنا سفيان رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سليمان رضي الله عنه وبسيدنا سليمان رضي الله عنه وبسيدنا سليمان
رضي الله عنه بسيدنا سليمان رضي الله عنه بسيدنا سليد رضي الله عنه بسيدنا سنان رضي الله عنه بسيدنا سواد رضي الله عنه بسيدنا سواد رضي الله عنه بسيدنا شجاع رضي الله عنه بسيدنا شماس رضي الله عنه بسيدنا شريك رضي الله عنه بسيدنا صفوان رضي الله عنه بسيدنا صهيب رضي الله عنه وبسيدنا صبيه رضي الله عنه بسيدنا صيف رضي الله عنه بسيدنا اللحاك رضي الله عنه بسيدنا اللحاك رضي الله عنه وبسيدنا الأمرة رضي الله عنه بسيدنا تليم رضي الله عنه بسيدنا طفيل رضي الله عنه بسيدنا طفيل رضي الله عنه وبسيدنا طفيل رضي الله عنه عليهم ثناء والحناء وعزة ونور وعلواء تضيء وتلمع صلاة وتسليم وأزكى تهيتي على المصطفى المختار خير البرية بسيدنا أقل رضي الله عنه بسيدنا عبيدة رضي الله عنه بسيدنا عمير رضي الله عنه بسيدنا عمير رضي الله عنه بسيدنا عبد الله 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 رضي الله عنه بسيدنا عثمان رضي الله عنه بسيدنا عقبة رضي الله عنه بسيدنا عقبة رضي الله عنه بسيدنا عكاشة رضي الله عنه بسيدنا عامر رضي الله عنه بسيدنا عامر رضي الله عنه بسيدنا عامر رضي الله عنه بسيدنا عمار رضي الله عنه بسيدنا عمرو رضي الله عنه وبسيدنا عمرو رضي الله عنه بسيدنا عمرو رضي الله عنه بسيدنا عمرو رضي الله عنه وبسيدنا عمرو رضي الله عنه بسيدنا عامر رضي الله عنه بسيدنا عامر رضي الله عنه بسيدنا عمارة رضي الله عنه بسيدنا عبيم رضي الله عنه بسيدنا عياد رضي الله عنه وبسيدنا عباد رضي الله عنه بسيدنا عبيد رضي الله عنه بسيدنا عبيد رضي الله عنه وبسيدنا سيدنا عبيد رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه بسيدنا عبد الله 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 رضي الله عنه وبسيدنا عاصم رضي الله عنه بسيدنا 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 عفان رضي الله عنه بسيدنا عمير رضي الله عنه بسيدنا عمير رضي الله عنه بسيدنا عمير رضي الله عنه بسيدنا عمارة رضي الله عنه بسيدنا عبيد رضي الله عنه بسيدنا عبد الرب رضي الله عنه بسيدنا عبدة رضي الله عنه وبسيدنا عبد الله رضي الله عنه بسيدنا عبد الله رضي الله عنه بسيدنا عمرو رضي الله عنه وبسيدنا عمرو رضي الله عنه بسيدنا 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 عامر رضي الله عنه بسيدنا عامر رضي الله عنه بسيدنا عامر رضي الله عنه بسيدنا عائذ رضي الله عنه وبسيدنا عصمة رضي الله عنه وبسيدنا عصيمة رضي الله عنه وبسيدنا عبس رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبادة رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه سيدنا عبد الله رضي الله عنه وبسيدنا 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 العجلان رضي الله عنه وبسيدنا عتبان رضي الله عنه وبسيدنا عتبة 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 رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عدي رضي الله عنه وبسيدنا عطية رضي الله عنه عليهم سرور وال الفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البنية وبسيدنا غنام رضي الله عنه وبسيدنا الفاكه رضي الله عنه وبسيدنا فروة رضي الله عنه وبسيدنا قدامة رضي الله عنه وبسيدنا قتادة رضي الله عنه وبسيدنا قطبة رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا لبدة رضي الله عنه وبسيدنا مهجين رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه
وبسيدنا مدلاج رضي الله عنه، بسيدنا مصعب رضي الله عنه، بسيدنا معمر رضي الله عنه، بسيدنا مرثد رضي الله عنه، وبسيدنا المقداد رضي الله عنه، بسيدنا مسطه رضي الله عنه، بسيدنا مسعود رضي الله عنه، وبسيدنا محرر محرد رضي الله عنه، بسيدنا معتم رضي الله عنه، بسيدنا معن رضي الله عنه، وبسيدنا مبشر رضي الله عنه، بسيدنا محمد رضي الله عنه، بسيدنا المنذر رضي الله عنه، وبسيدنا المنذر رضي الله عنه، بسيدنا مالك رضي الله عنه، بسيدنا مالك رضي الله عنه، بسيدنا معن رضي الله عنه، وبسيدنا معتم رضي الله عنه، بسيدنا معتم رضي الله عنه، بسيدنا مسعود رضي الله عنه، بسيدنا معوذ رضي الله عنه، وبسيدنا معوذ رضي الله عنه، بسيدنا معاذ رضي الله عنه، بسيدنا معاذ رضي الله عنه، بسيدنا معاذ رضي الله عنه، وبسيدنا معاذ رضي الله عنه، بسيدنا معاذ رضي الله عنه، بسيدنا مالك رضي الله عنه، بسيدنا مالك رضي الله عنه، وبسيدنا مالك رضي الله عنه، بسيدنا مالك رضي الله عنه، بسيدنا مسعود رضي الله عنه، بسيدنا مسعود رضي الله عنه، وبسيدنا مسعود رضي الله عنه، بسيدنا مسعود رضي الله عنه، بسيدنا المجذر رضي الله عنه، وبسيدنا معبد رضي الله عنه، بسيدنا معبد رضي الله عنه، بسيدنا معقل رضي الله عنه، بسيدنا المنذر رضي الله عنه، وبسيدنا محرر رضي الله عنه، بسيدنا مولين الله عنه، بسيدنا النضر رضي الله عنه، بسيدنا النعمان رضي الله عنه، وبسيدنا النعمان رضي النعمان رضي الله عنه، بسيدنا النعمان رضي الله عنه، بسيدنا النعمان رضي الله عنه، وبسيدنا النعمان رضي الله عنه، بسيدنا النعمان رضي الله عنه، بسيدنا النعمان رضي الله عنه، وبسيدنا نعيمان رضي الله عنه، بسيدنا نوفل رضي الله عنه، عليهم تحيات وفوز ومنتون وفضل وإكرام تهفو وتستعو صلاة وتسليم وأزكى تهيتي على المصطفى المختار خير البرية. سيدنا واقد رضي الله عنه، بسيدنا وهب رضي الله عنه، بسيدنا وهب رضي الله عنه، بسيدنا وديعة رضي الله عنه، بسيدنا ودقة رضي الله عنه، بسيدنا هانئ رضي الله عنه، بسيدنا هبيل رضي الله عنه، بسيدنا هلال رضي الله عنه، بسيدنا يزيد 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 رضي الله عنه، بسيدنا أبي سنان رضي الله عنه، بسيدنا أبي مرثد رضي الله عنه، بسيدنا أبي مخشي رضي الله عنه، بسيدنا أبي كبشة رضي الله عنه، بسيدنا أبي سلمة رضي الله عنه، بسيدنا أبي صبرة رضي الله عنه، بسيدنا أبي حذيفة رضي الله عنه، بسيدنا أبي عقيل رضي الله عنه، بسيدنا أبي الهيثم رضي الله عنه، بسيدنا أبي مليل رضي الله عنه، بسيدنا أبي لبابة رضي الله عنه، بسيدنا أبي حنة رضي الله عنه، بسيدنا أبي حبة رضي الله عنه، بسيدنا أبي ضياح رضي الله عنه، بسيدنا أبي شيخ رضي الله عنه، بسيدنا أبي دجانة رضي الله عنه، بسيدنا أبي طلحة رضي الله عنه، بسيدنا أبي الأعبد رضي الله عنه، بسيدنا أبي أيوب رضي الله عنه، بسيدنا أبي حبيب رضي الله عنه، بسيدنا أبي قيس رضي الله عنه، بسيدنا أبي خلاد رضي الله عنه، بسيدنا أبي خارجة رضي الله عنه، بسيدنا أبي سرمة رضي الله عنه، بسيدنا أبي خزيمة رضي الله عنه، بسيدنا أبي قتادة رضي الله عنه، بسيدنا أبي داود رضي الله عنه، بسيدنا أبي سليط رضي الله عنه، بسيدنا أبي حسن رضي الله عنه، بسيدنا أبي اليسر رضي الله عنه، بسيدنا أبي مسعود رضي الله عنه، عليهم سلام والحدايا وبهجتون إلى أن مدام الشمس تجري وتطلو صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. بسائر الصحابة أجمعين رضوان الله تعالى عنهم، من تحفظنا من جميع البلايا والشرور، وأن تورثنا بقضاء حاجات الفرح والسرور، وأن تجعلنا من عبادك الصالحين يوم القضاء والنشور، وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم. كلما ذكره الذاكرون وغفل عن ذكره الغافلون، رضي الله عن آهل البادرين.
رضي الله عن الشهداء رضي الله عن أهل البدر رضي الله عن الشهداء رضي الله عن أهل البدر رضي الله عن الشهداء توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن عمى بأهل البدر يا الله إلهي نجنا واكشف جميع أذية وصرف مكائد العدا والطوف بأهل البدر يا الله إلهي نفس القربى عن العاصين والعتبى وكل بلية وبابا بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله فكم من حمية حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدر يا الله وكم أعنيت ذا الفقر وكم أوليت ذا العسر وكم عافيت ذا البذر بأهل البدر يا الله لقد لاقت على القلب جميع الأرض مع رحبي فأنجي من البلاء الصعب بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله أتينا طالب الرفد وجل الخير والسعد فوسع منحة العيد بأهل البدر يا الله فلا تردد مع الخيبة بل اجعلنا على طيبة أيا ذا العز والحيبة بأهل البدر يا الله وإن تردد فمن ناتي لنيل جميع حاجاتي أيا جعل الملمات بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي اغفر وأكرمنا بنيل مطالب منا ودفع مساءة عنا بأهل البدر يا الله إلهي أنت ذو لطف وذو فضل وذو عتب وكم من قربة تنفي بأهل البدر يا الله وصل على نبي البر
بلا حدين ولا حسر وآل سعادة غري وأهل البدين يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله وصلي على جميع الأنبياء والمرسلين والحمد لله رب العالمين الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ എന്ത് ഖൈറായ നിയ്യത്തോട് ഈ മജ്‌ലിസിൽ എത്തിയവരുണ്ടോ നീ അത് പൂർത്തിയാക്കണം അല്ലാഹ് ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം റഹ്മാനെ എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പമാക്കണം റഹ്മാനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം استغفر الله العظيم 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 جددوا ايمانكم ونوروا قلوبكم بقول لا اله الا الله لا اله الا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم يا حي يا قيوم يا حي يا حي يا قيوم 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 يا حي يا حي يا قيوم يا حي يا قيوم برحمتك نستعيذ يا الله اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم الصلاة والسلام عليك يا سيدنا يا رسول الله وعلى آلك وأصحابك يا حبيب الله اللهم صل على محمد يا ربي صل عليه وسلم اللهم
എല്ലാവരും ഒന്നങ്ങോട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങി എന്നുള്ളൂ, മജ്‌ലിസിൽ ഇറങ്ങിയിട്ട് എന്നുള്ളൂ. എല്ലാവരും صلي عليه وسلم اللهم صلي على محمد يا ربي صلي عليه وسلم اللهم صلي على محمد اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم وصلي على الأنبياء والمرسلين والحمد لله رب العالمين الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനേ. ഈ ചോദിച്ചാൽ മടുപ്പില്ലാത്ത റബ്ബാണ്, കൊടുത്താൽ തീരാത്ത ഖജനാവിന്റെ മാലിക്കുൽ മുലൂക്കാണ്, സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വഴി അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരെ മജ്‌ലിസ് കാരണം ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ തുറന്നു തരണം റഹ്മാൻ. ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ, രോഗികളാക്കല്ല റബ്ബേ, അഴ്സത്ത് തകർക്കല്ല അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഐബാക്കല്ല റബ്ബേ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാ. എല്ലാ സ്ഥലത്തും നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാനെ. ആരുമില്ലാത്ത ഖബറിൽ തുണയാകണം അല്ലോ. അപകടങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണമല്ലോ. ഇപ്പൊ ഈ അടുത്തടുത്തായിട്ട് നമ്മുടെ മുത്തല്ലിമീങ്ങൾ ഉൾപ്പെടെ പെടുന്നനെ ഈ രണ്ടു മൂന്നാല് മാസമായിട്ട് പെടുന്നനെ നമ്മളെ കുട്ടികൾ അപകടത്തിലും അല്ലാണ്ടൊക്കെ പെട്ട് മൗത്തായി പോകുന്ന ദുരന്ത വാർത്തകളാണ് ദൈനംദിനം കേൾക്കാൻ കഴിയുന്നത്. അർഹമുറായ അൽ മലിക്കുൽ ജബ്ബാറായ അള്ളാഹ് ഞങ്ങളെയും പറയപ്പെട്ടവരെയും ഞങ്ങളുടെ സ്നേഹികളെയും നീ അപകടങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാനെ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബെ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണമല്ലാ. രാപ്പകലില്ലാതെ യാത്രക്കാരാണ് ഞങ്ങളെ ഉസ്താദുമാര്, ഞങ്ങളെ നേതാക്കൾ, മിസ്കീന്മാരായ ഞങ്ങളെല്ലാം ഒരു അപകടത്തിലും പെടുത്തല്ല അള്ളാ. ഞങ്ങൾക്ക് ഹറ്റാക്ക് നൽകല്ല അള്ളാ, പെടുന്നനെ മൗത്താക്കല്ല അള്ളാ, ഹോസ്പിറ്റലിലും നടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല റബ്ബേ, ഞങ്ങളിൽ ഒരാളെയും ഐ സിയുവിലും വെന്റിലേറ്ററിലും ആക്കല്ല റഹ്മാന്. ഇന്നും അറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞ മഞ്ചേരി കാർ അപകടത്തിൽപ്പെട്ട ഒരു സയ്യിദായ കുട്ടി ഇപ്പോഴും ബോധമില്ലാതെ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലെ വെന്റിലേറ്ററിലാണ്. റബ്ബേ നീ ബോധം നൽകണം റഹ്മാന്, ആഫിയത്ത് നൽകണം റഹ്മാന്, നീ സലാമത്ത് നൽകണം റഹ്മാന്. ഡോക്ടർമാര് കൈവിട്ട് വീടിന്റെ കിടക്കകളിൽ ശരീരം പൊട്ടി കഴിയുന്നവർ മരിക്കാൻ ദ്വാരക്കണമെന്ന് ബന്ധപ്പെട്ട കുടുംബക്കാര് പറഞ്ഞ് അള്ളാ മൗത്ത് ഖൈറുണ്ടെങ്കിൽ ഈമാൻ സലാമത്തിലാക്കണം റഹ്മാനെ. റബ്ബേ ഞങ്ങളിൽ ഒരാളെയും മറ്റുള്ളവർക്ക് ഭാരമാകുന്ന നിലക്ക് നീ ഒരു ഭാഗത്ത് തളർത്തല്ല റഹ്മാന്, മറ്റുള്ളവർ പരിചരിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പ്രയാസത്തിലാക്കല്ല അള്ളാ, നീ ഞങ്ങളെ കാത്ത് സലാമത്തിലേക്കണം റഹ്മാൻ. അർഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബെ, വർഷങ്ങളായി കല്യാണം കഴിഞ്ഞ് ഡോക്ടർമാര് വിധി എഴുതി മക്കളുണ്ടാകൂല എന്ന് എത്ര ആളുകൾക്കാണ്, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് പറയാൻ പറ്റും നിന്റെ ഹബീബിന്റെ ഷറഫ് കൊണ്ട് ഈ പരിശുദ്ധ ബദർ മജ്ലിസ് ലക്ഷ്യമാക്കിയിട്ട്. നേരത്തെ തഖാഫി ഉസ്താദ് പറഞ്ഞ ചെറുപ്പക്കാരൻ സുഴുതിയില്ലെന്ന് ഇന്ന് ഈ മജ്ലിസിൽ എത്തിയിട്ടുണ്ട്. ഭാര്യയുടെ പ്രശ്നം പറഞ്ഞവരുണ്ടാകാം, ഭർത്താവിന്റെ പ്രശ്നങ്ങളുള്ളവരുണ്ടാകാം, എന്ത് പ്രയാസമാണെങ്കിലും അക്മലുൽ ഖൽഖ് ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ ആയിരക്കണക്കിന് ആളുകൾക്ക് മക്കളുണ്ടാകൂല എന്ന് ഡോക്ടർമാര് വിധി എഴുതി നീ മക്കളെ നൽകിയത് മിസ്കീന്മാരായ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ മജ്ലിസ് ലക്ഷ്യമാക്കി മക്കളില്ലാതെ വിഷമിച്ച് എത്തിപ്പെട്ടവരുണ്ടോ, ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ടോ, അവരെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഖൈറായ മക്കളെ നൽകണം റഹ്മാന്, ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാന്, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം അല്ലാ,
ഓപ്പറേഷന് തൊട്ട് കാക്കണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക് മുത്തയാലിമകൾക്ക് പഠനത്തിൽ ഉയർച്ച നൽകണം അല്ലാ. ദുനിയാവിലും ആഹ്റത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാന്. ഇന്നൊരു സഹോദരൻ, ഇന്നൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞ്, ഭാര്യ ഗർഭിണിയാണ്, വർഷങ്ങളായി കല്യാണം കഴിഞ്ഞ് മക്കളില്ലാണ്ട് ഞങ്ങൾ ബായാർ സ്വലാത്തിന് വന്ന്, അങ്ങനെ ഭാര്യ ഗർഭിണിയാണ്. ആ സന്തോഷത്തോടെ ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ് വളർച്ച കുറവുണ്ട്, ഒഴിവാക്കണമെന്ന് ഒരാൾ പറഞ്ഞ്. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് വെട്ടിച്ചിറ മജുമായിലെ ബദർ മജ്ലിസിൽ കൂടിക്കൊള്ളി, അതിൻ്റെ ശേഷം പറയാം. എന്നിട്ടൊന്നും കൂടെ ഡോക്ടറെ കാണിച്ചിട്ട് പറഞ്ഞു, അല്ലാഹു നീ ഖൈറായ മക്കളെ നൽകണം റഹ്മാൻ, നീ റാഹത്ത് നൽകണം റഹ്മാൻ, കൺകുളിർക്ക് കാണാൻ അതിലുള്ള എല്ലാ പ്രയാസങ്ങളും നീ നീക്കണം റഹ്മാൻ. അർഹമുള്ളാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബെ, ഞങ്ങളെ മക്കളെ, ഉള്ള മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാൻ. ഞങ്ങളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സുന്നി മക്കളാക്കണം റഹ്മാൻ. മക്കളെ കൊണ്ട്, അഹലുകാരെ കൊണ്ട്, ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുന്ന നിലക്ക് റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അർഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ, ഞങ്ങളെ ദർസിലും അൽമലും സ്ഥാപനങ്ങളിലും ഭക്ഷണങ്ങളിലും വാഹനങ്ങളിലും കൃഷിയിലും ബിസിനസ്സിലും നീ നൽകിയ മുഴുവത്തിലും, പ്രത്യേകിച്ച് ഇവിടെ കൂടിയവരിലും വലിയ ബറക്കത്ത് നൽകണം റഹ്മാൻ. നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അല്ലാ. അല്ലാ, സിഹറ് കൊണ്ട് ഞങ്ങളെ ദർസ് മുടക്കല്ല റഹ്മാൻ. സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിന് ഭംഗം വരുത്തല്ല അല്ലാ. രോഗികളാക്കല്ല അല്ലാ. ഇസ്സത്ത് തകർക്കല്ല അല്ലാ. ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ. ഏത് സിഹറോ ഐനോ ഷൈത്താനോ ഞങ്ങളെയോ ഞങ്ങൾക്ക് നീ നൽകിയതിലോ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ സകല സിഹറും ഞങ്ങളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന്, മജ്ലിസുകളിൽ നിന്ന്, അഹലുകാരിൽ നിന്ന് സകല സിഹറും അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും പ്രത്യേകമായി ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഈ മജ്ലിസിൽ ബാത്തിലാക്കണം റഹ്മാന്. സിഹറ് ബാത്തിലാക്കണം റഹ്മാന്. ഐന നശിപ്പിക്കണമല്ല. ശൈത്താനെ ഹലാക്കാക്കണമല്ല. സകല ആഴ്ദായികളെ സിറിൽ നിന്നും ഞങ്ങളെയും സുന്നത്ത് ജമാഅത്തിന്റെ സകലരെയും നീ കാത്ത് സലാമത്തിലാക്കണം റഹ്മാന്. ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരുണ്ട്, രക്ഷപ്പെടുത്തണം റഹ്മാന്. റഹ്മുറഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ, ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൗത്തായ സുബൈർ ഫാദിൽ ഉൾപ്പെടെ തൗഫീഖ് ഉമ്ര ഹാജിയുടെ ഉമ്മ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ട്. ദറജ ഉയർത്തണം അല്ലാ. ഖബറിനെ സന്തോഷത്തിലാക്കണം റബ്ബേ. ഞങ്ങളെയും അവരെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരായ അസ്ഹാബുൽ ബദറിന്റെ കൂടെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാൻ. അർഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ റബ്ബെ, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാ. ജോലിയില്ലാതെ ഗൾഫിലും നാട്ടിലും ഖൈറായ ജോലി നൽകണം അല്ലാ. ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണം റഹ്മാൻ. വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾ ആൺകുട്ടികൾ ഖൈറായ ഇണകളെ നൽകണം അല്ലാ. റബ്ബെ, സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാൻ. ഗൾഫ് നാട്ടിൽ കഫീലിന്റെ പ്രയാസം പറഞ്ഞവര്, ജോലിസ്ഥലത്തെ ബുദ്ധിമുട്ട്, കുടുംബജീവിതത്തിൽ പണക്കങ്ങളും പ്രശ്നങ്ങളും ഹറാമിന്റെ ബന്ധങ്ങളും ഉൾപ്പെടെ മുഴുവനും നീക്കി ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് കുടുംബജീവിതം സന്തോഷത്തിലാക്കണം റഹ്മാൻ. കഫീലിന്റെ ബുദ്ധിമുട്ട് അങ്ങനെ തുടങ്ങി എല്ലാം നീ റാഹത്തിലാക്കണം റഹ്മാൻ. സ്ഥലത്തിന്റെ രേഖ ശരിപ്പെട്ട് കിട്ടാൻ, പല കോളേജിന്റെ അഡ്മിഷനും കിട്ടാൻ ഒക്കെ ഉദ്ദേശിച്ചവരുണ്ട്. എളുപ്പം നൽകണം റഹ്മാന്, റാഹത്ത് നൽകണം റഹ്മാന്. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കിയിട്ട് അയ്മത്ത് കണ്ടതുപോലെ യഖലത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണാൻ ഈ പരിശുദ്ധ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാൻ. അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറയും സിയാറത്തും നിർവഹിക്കാൻ കുറേ ആളുകൾ ഉദ്ദേശിച്ച് ഇറങ്ങി പുറപ്പെട്ട് പലവരും പുറപ്പെടാനിരിക്കുന്നു. അർഹമുർ റഹീമായ റബ്ബേ, റാഹത്തോടെ മഖ്ബൂലായ നിലക്ക് മബ്റൂറായ ഹജ്ജ് ഉംറയും സിയാറത്തും നിർവഹിച്ച് ആഫിയത്തോടെ റാഹത്തോടെ അഹലുകാരിലേക്ക് മടങ്ങിയെത്താൻ തൗഫീഖ് നൽകണം റഹ്മാന്. ഞങ്ങൾക്കും പല പ്രാവശ്യം അവസരമേറ്റിത്തരണം റഹ്മാന്. നിന്റെ പൊരുത്തത്തിൽ
പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്ത് ലോകമെമ്പാടും പ്രചരിപ്പിക്കാനുള്ള എല്ലാ ഇൽമും ഹിക്മത്തും ഇസ്സത്തും ഹിമ്മത്തും വേണ്ടതൊക്കെ നീ ഞങ്ങൾക്ക് ഏറ്റി നിലനിർത്തി. അവസാനം നിശ്ചയിച്ച ടൈമെത്തുമ്പോ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റബ്ബാകുന്ന നീ അസ്ഹാബുൽ ബദറിനെ കൊണ്ട് ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് ഹബീബിനെ കാണിക്കുന്ന സമയം ഹാദാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ പരിശുദ്ധ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാൻ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണമല്ലോ. ഈമാൻ സലാമത്തിലാക്കണം റബ്ബേ. ഖബറിലെ ആദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാൻ. ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണമല്ലോ. നേരത്തെ കൊണ്ടുവന്ന സഖാഫിയുടെ ചെറിയ കുട്ടി ഉൾപ്പെടെ എല്ലാ രോഗവും നീ ശിഫയാക്കണം റഹ്മാൻ. റബ്ബനാ ആതിന ഫി ദുനിയാ ഹസനതം വഫിൽ ആഖിറത്തി ഹസനതം വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി سيدنا محمد واله وصحبه اجمعين. سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين. എല്ലാവരും പരമാവധി സദഖ ഇങ്ങോട്ട് കൊണ്ടുവരണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.